കേരളത്തിന് തന്നെ അഭിമാനമായ IPL ക്രിക്കറ്റ് താരം അസറുദ്ദീൻ ഞങ്ങളെ വന്ന് ആശംസിക്കുകയുണ്ടായി. ഇത് നമ്മുടെ ഒരു ഫാമിലിയിലുള്ള ഒരാളാണ്. നിക്ക് എന്താ ചെയ്യുന്നത്? എൻ്റെ പേര് അസറുദ്ദീൻ. ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നു. ഞാനിപ്പോ ഈ വർഷം IPL കളിക്കുന്നുണ്ട്. IPL-ഓ? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടിട്ട്. ഫോട്ടോ നോക്കട്ടെ? ഫോട്ടോ ഫോട്ടോ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. എന്താ ഫോട്ടോ? ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമസ്കാരം മുത്തുമണികളെ. ഇന്നത്തെ ദിവസം നമ്മൾ ബേക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയ വിശേഷങ്ങളാട്ടോ. നിങ്ങൾ മൊത്തത്തിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം മൊത്തത്തിൽ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. എന്താ പറയാ, ലൈഫില് ചിലപ്പം ഇതുപോലത്തെ മണ്ഡലങ്ങൾ ഇനി പറ്റി പോവില്ല. എല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. പിന്നെ മാത്രമല്ല, ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മുതുകാട് അതായത് അദ്ദേഹത്തിന് മുതുകാട് എന്ന് ഒരിക്കലും വിശേഷിപ്പിക്കരുത്. കാരണം ഗോപിനാഥ് മുതുകാട് നമ്മുടെ സാർ, ഞാനൊക്കെ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഫാനായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പുഴയിൽ എന്താ പറയാ ഒരു മരണപ്പെട്ടിയിൽ കിടന്നിട്ട് ഒരു മാജിഷ്യൻ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരു വീഡിയോ കണ്ടിട്ട് അദ്ദേഹത്തിന് ഫാൻ വരെ ആയതായിരുന്നു. പക്ഷെ ആരും എന്താ പറയാ അദ്ദേഹത്തെ ഞാൻ അത്രയ്ക്കും മൈൻഡിൽ എനിക്ക് ആ ഒരു സമയത്ത് ഓടിയില്ല. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് മുതുകാട് ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സംഭവം പെട്ടെന്ന് കേട്ടപ്പോ ഒരു ബേക്കലിന്റെ അടിയിലൂടെ ആ ഒരു സംഭവങ്ങൾ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലായിരുന്നു. അപ്പൊ മുതുകാട് എന്നായിരുന്നു എനിക്ക് പറഞ്ഞു തന്ന ആൾ എന്നോട് പറഞ്ഞിരുന്നത്. അപ്പൊ പെട്ടെന്ന് മുതുകാട് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഒരു ഇതായിരുന്നു മൈൻഡിൽ ഓടിയിരുന്നത്. ഞാൻ അവിടുത്തെ ആ നാട്ടിലുള്ള ഏതെങ്കിലും മജീഷ്യൻ അങ്ങനെ ഒരു സംഭവം ചെയ്തു എന്നുള്ള ഒരു കാര്യമായിരുന്നു മനസ്സിലാലോചിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊരു സംഭവം ഇന്ന് സംഭവിച്ച കാര്യമാണ്, അതൊരു മണ്ഡലം നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ട നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ പ്രശസ്ത നമ്മുടെ കേരളത്തിന് തന്നെ അഭിമാനമായ IPL ക്രിക്കറ്റ് താരം അസറുദ്ദീൻ ഞങ്ങളെ വന്ന് ആശംസിക്കുകയുണ്ടായി. പക്ഷെ ആൾ ആരാന്നൊന്നും നമുക്ക് ഒരു സമയത്ത് ഐഡിയ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ IPL ക്രിക്കറ്റ് താരമാണ്, ഇപ്പം എന്തായാലും റോയൽ ചലഞ്ചേഴ്സിന് വേണ്ടി കളിക്കുവാണെന്ന്. അതുവരെ പറഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു വില ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അദ്ദേഹം ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നെ ദയവേത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണം. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അദ്ദേഹം എന്റെ ഫോളോ ചെയ്യുന്നുണ്ട് പറഞ്ഞു, എന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ദയവേത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ്, എനിക്ക് മനസ്സറിഞ്ഞൊരു മാപ്പ് ചോദിക്കാനുണ്ട് കേട്ടോ. പിന്നെ മുതുകാട് സാർ എന്റെ വീഡിയോ കാണാൻ അതൊന്നും കാണില്ല. അപ്പൊ സാറിനെ പറ്റി ഞാൻ അത്രയ്ക്കും വലിയൊരു മണ്ടത്തര കാര്യങ്ങൾ ഇന്നലെ വിളിച്ചു പറഞ്ഞു. അപ്പൊ അത് ഒരു വലിയൊരു സങ്കടമായിട്ട് തോന്നി. ഇപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഇന്ന് നമ്മള് ബേക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഫുൾ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മൊത്തം അടിപൊളിയാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. എല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നമ്മളെ കുട്ടികള് 95 ദിവസത്തെ യാത്ര കഴിഞ്ഞു. കൊണ്ടോട്ടിയിൽ നിന്ന് തുടങ്ങി ലഡാക്കൊക്കെ കീഴടക്കി തിരിച്ച് കേരളത്തിലെത്തി കേരളത്തിൻ്റെ അതിർത്തി ആ തലപ്പാടിയിൽ നിന്ന് കേരളം മൊത്തം സഞ്ചരിക്കാനുള്ള ദൗത്യവുമായി ഇറങ്ങിക്കുകയാണ് നമ്മുടെ മക്കൾ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നമ്മള് പോയിട്ട് യാത്ര പറഞ്ഞു വാ. നമ്മളിപ്പോ ഉള്ളത് ബേക്കൽ ഫോർട്ടിന്റെ മുന്നിലാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഇന്ന് കാൽനട യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസത്തെ റെസ്റ്റിന് ശേഷം നമ്മള് ബേക്കലിൽ നിന്ന് ചെറുവത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ടാർഗറ്റ് വെച്ച് നടക്കാൻ പോവാണ് കേട്ടോ. അപ്പോ ഇന്ന് നമ്മള് നമ്മുടെ മച്ചാന്മാര് നമ്മുടെ മുത്തുമണികളോട് വിട പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് യാത്ര പുറപ്പെടാൻ പോവാണ്. പോയിട്ട് വരാം കേട്ടോ. അപ്പൊ എന്തായാലും നല്ലൊരു യാത്ര ഞാൻ എനിക്ക് തന്നെ നേരുന്നു. എന്തുവാണെ പോയേക്കോ കാണാം. മുത്തുമണികളെ ബേക്കലിലെ അതിസുന്ദരിയായ പാലം കൂടെ കടന്ന് നമ്മളിതാ ഹായ് അങ്ങനെ ഓ വരുന്ന വഴിയാ. ഓ താങ്ക് യു സോ മച്ച് ഷേർ അല്ലേ. ഓക്കെ പോട്ടെ.
അങ്ങനെ ആ ബേക്കലിലെ അതിസുന്ദരിയായ പാലം കടന്ന് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനി കണ്ണൂരിലോട്ട് ഏകദേശം 75 കിലോമീറ്ററും കാഞ്ഞങ്ങാടിലോട്ട് ഇനി 9 കിലോമീറ്ററും ആണ് നമുക്കുള്ളത് കേട്ടോ. ഗൈസ് വേറൊരു കോമഡി കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബിലാലിന്റെ പാന്റ് നമ്മ ബിലാൽ അവിടെ അയലത്ത് മറന്നു വെച്ചു. അപ്പൊ ഇക്ക ഇങ്ങോട്ടേക്ക് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല മഴയുണ്ട് കേറി നിക്ക നമുക്ക് ഇക്കോ. സാറില്ല പവർ ബാങ്ക് വീണ് തരിപ്പണമായി. ഇത് കുടിയടാ. അങ്ങനെ മുത്തുവാണെങ്കിൽ നമ്മളിപ്പോ ഉള്ളത് പൂച്ചക്കാട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. പേര് കേട്ട് ആരൊന്നും വിചാരിക്കണ, പൂച്ചക്കാട് എന്ന് പറയുന്ന സ്ഥലം. ഇപ്പൊ സ്ഥലത്തിന്റെ പേര് ആലോചിച്ചിട്ട് ആരൊന്നും മനസ്സിൽ വിചാരിക്കണ്ട. നല്ല മനസ്സുള്ള ജനങ്ങളുള്ള നാടാണ് ഈ ഒരു പൂച്ചക്കാട് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ സ്ഥലത്തിന്റെ പേര് വലിയ ആരൊന്നും വിചാരിക്കരുത് കേട്ടോ. നമുക്കിനി കോഴിക്കോട്ടേക്ക് വെറും 161, അതുപോലെ തന്നെ കണ്ണൂരേക്ക് 74, കാഞ്ഞങ്ങാട് 7 കിലോമീറ്റർ ആട്ടോ. കാഞ്ഞങ്ങാടിന്ന് കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈയൊരു ഏരിയയിൽ എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു ഏരിയയിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡിങ്ങിന് സമയം. വീഡിയോ ഒക്കെ എപ്പോഴും ഞാൻ ഉറക്കം വെച്ച് എഡിറ്റ് ചെയ്ത് രാവിലെ ആക്കി വെക്കുന്നുണ്ട്. എല്ലാം സെറ്റാക്കി വെച്ച് അപ്ലോഡ് ചെയ്യാനാണ് വളരെ സമയം പോകുന്നത്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത് ഞാൻ നേരം വൈകുന്നതുകൊണ്ട്. ഇപ്പോൾ ഈ ഒരു യാത്രയിൽ മാത്രമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഈ കേരളം കടക്കുന്നതിന് മുന്നേക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല റേഞ്ച് കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു. ഞങ്ങളെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കേരളത്തിലെത്തിയാൽ വളരെ റേഞ്ച് സെറ്റായിരിക്കും, റേഞ്ച് ഇവിടെ ആയിരിക്കും സെറ്റ് എന്ന് വിചാരിച്ചു. പക്ഷേ എന്താ മഴ കാരണമാണെന്ന് തോന്നുന്നു. ഡിജിറ്റൽ സിഗ്നൽ ഭയങ്കര ഇതാണ്. തരയില്ല, ഇങ്ങനെ നേരം വൈകിട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ആക്കാൻ പറ്റുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ടു യു. ഫോട്ടോ എടുക്കാനാ. തിത്താരി ഓ ഗായ് മച്ചമാരെ മുത്തുമണികളെ തിത്താരി എന്ന് പറയുന്ന സ്ഥലത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കൊരു ക്ഷണം കിട്ടിയോ അതും വീട്ടിലേക്കാണ് കിട്ടിയത്. പക്ഷേ കയറാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് നമ്മളായിട്ട് കയറുന്നില്ല. ചിത്താരിയിലെ മെട്രോ അമ്മച്ചാന്റെ വരമ്പ്. ഓ നമ്മള് പുറത്ത് നിൽക്കുന്നുള്ളൂ, ഉള്ളിലേക്ക് കയറില്ല കേട്ടോ. എന്താണ് മുത്തുമണികളെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ് പറയുന്നത്. നമ്മുടെ ഫാമിലിയാണ്, നമ്മുടെ സ്വന്തം ഫാമിലിയാണ്. തുടക്കം മുതൽ ഇതുവരെ ഞങ്ങളുടെ കൂടെ തന്നെ ഇല്ലേ. എന്താ അല്ലേ. ഓ ഇനി ഇവിടുന്ന് കാഞ്ഞങ്ങാട് എത്ര കിലോമീറ്റർ ഉണ്ട്? കാഞ്ഞങ്ങാട് 3-4. ഓക്കെ. അപ്പോ നമുക്ക് ഇവിടുന്ന് ഇവിടുത്തെ വിരുന്ന് നമുക്ക് സ്വീകരിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാട്ടോ. വിളിച്ച് കാണുന്നില്ലേ, ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. അല്ലോ നമ്മളിങ്ങനെ എന്താ പറയാ, ഇതിലിങ്ങനെ പോവായിരുന്നു കേട്ടോ. പെട്ടെന്ന് കിടന്ന് സൈഡിൽ നിന്ന് മുത്തുമണികളെ എന്നൊരു വിളി അല്ലേ. ഇക്ക എന്താ അങ്ങനെ വിളിക്കാൻ കാരണം? അത് ശരി, നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നത് നമ്മുടെ ഫാമിലി തന്നെയാണ് അല്ല. എന്നാ പിന്നെ നമ്മള് ഫോട്ടോ സമയം അല്ലേ. നമ്മള് കുറെ സംസാരിച്ചിരുന്നു കേട്ടോ, നമ്മള് പരിചയപ്പെട്ടു. ഇതേത് നാട്? ചിത്താരി. ആ അവിടുന്ന് തന്നെ അല്ലേ. ആ ചിത്താരി. ഓക്കെ നെക്സ്റ്റ് കാഞ്ഞങ്ങാട്. ഓ ഇതിലൂടെയൊക്കെ നമ്മൾ നടന്നു പോയ വഴിയാണ്. നമ്മൾ ലഡാക്കിലേക്ക് പോകുമ്പോ അതൊക്കെ ഇതൊക്കെ ഒരു ഓർമ്മയാണ്. ഓക്കെ എന്തായാലും നമുക്ക് കാണാം, വളരെ സന്തോഷമുണ്ട്. ഓ മച്ചന്മാരെ, ഈ ഒരു ചിത്താരി എന്ന് പറയുന്ന സ്ഥലത്ത് എത്ര ആൾക്കാരെ നമ്മളറിയുന്നോ, സ്നേഹിക്കുന്നോ. ഇത് നമ്മുടെ ഒരു ഫാമിലിയിലുള്ള ഒരാളാണ്. ഇക്ക എന്താ ചെയ്യുന്നേ? എന്റെ പേര് അസറുദ്ദീൻ, ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നു. ഞാനിപ്പോ ഈ വർഷം IPL കളിക്കുന്നുണ്ട്. IPL റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടിട്ട്. ഓ മച്ചാനെ വേറെ ലെവല്. അപ്പൊ ഇവരെ കണ്ടപ്പോ ഒന്ന് നിർത്തിയിട്ട് ഒരു ഹായ് പറഞ്ഞേക്കാന്ന് വീഡിയോസ് ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ശരി. ഓ മച്ചാന്മാരെ ഒരു കളിക്കാരനാണ് കേട്ടോ നമുക്കിപ്പൊ കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഫാമിലിയിൽ. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. മറക്കില്ല. റോയൽ ചലഞ്ചേഴ്സിന് വേണ്ടി IPL കളിക്കുന്ന ക്രിക്കറ്റ് കളിക്കുന്നു. നമുക്ക് ക്രിക്കറ്റിൽ വലിയ പിടിയില്ല, അതുകൊണ്ടാ അടിപൊളി. ആരി ചിത്താരി. നെക്സ്റ്റ് ആരോ വിളിച്ചിട്ടുണ്ട്.
ഒരാൾ കൊറേ പേര് മുന്നിൽ നിന്ന് വിളിച്ചിട്ട് വേം വാ ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാല് ഉള്ളിലൊരു എന്റെ മുത്തു മണികളെ ഉമ്മ അല്ല, നേരിട്ട് കണ്ടാ കൊടുക്കാൻ പറ്റില്ല. കോവിഡിന്റെ ഇഷ്യൂ ആയാലും ഞാൻ കെട്ടി പിടിച്ച് എന്തായാലും ഒന്നും വെക്കില്ല. ഹായ്, ഓ മുത്തുമണികളെ, നമ്മളിതാ ഇപ്പൊ ചിത്താരി എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ. ചിത്താരിയുടെ ഒരു സ്നേഹം നോക്കിയ കാസർഗോഡ്. എന്തോ പറയാ, ഇതിപ്പോ നാളത്തെ ഇന്നത്തെ വീഡിയോയിലേ ചിത്താരി തെളഞ്ഞു നിക്കും കേട്ടോ. എന്താണ് എന്താണ് ഇങ്ങനെ പെരുപെടുക്കുന്നത്? ഉഷാറാണ് കേട്ടോ. മാനേജറോ? ഓ താങ്ക് യു താങ്ക് യു. ബംഗ്ല 47 റെസ്റ്റോറൻ്റ് അല്ലേ. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇവർ നമ്മളെ ക്ഷണിച്ചു കേട്ടോ. ഒരുപാട് സന്തോഷം, ഇക്ക ഒരുപാട് സന്തോഷം. നമുക്ക് ഇവിടുന്ന് ഫുഡ്, ഇന്നത്തെ ഫുഡ് ഇവിടുന്ന് ആണ്. ഇപ്പം സമയം 1:30 ആയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചു പോകാം. ഇപ്പോഴും നമ്മൾ കാഞ്ഞങ്ങാട് എത്തിയിട്ടില്ല. അങ്ങനെ മുത്തുമണികൾ കാസർഗോഡ് സൗത്ത് ചിത്താരിയിലെ ഫാദിക്കാണ്ട് കടയിലാണ് നമ്മളിപ്പോൾ ഉള്ള. കടയുടെ പേരെന്തായിരുന്നു? ബംഗ്ല 47 എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് ഇവിടെ ഒരു വിരുന്നൊരുക്കിയ ഫാദിക്കാക്ക് ഒരുപാട് നന്ദി അറിയിച്ചു കൊണ്ട് മാത്രമല്ല, ബിലാല എങ്ങനെയുണ്ട് ബിരിയാണി? കണ്ടിട്ട് അടിപൊളിയാണ് അല്ലേ? കോഴിക്കാലൊക്കെ ഉണ്ട്, അടിപൊളി കോഴിക്കാല്. അതേപോലെ തന്നെ കഴിച്ചിട്ട് ബാക്കി ഞാൻ അഭിപ്രായം പറയും കേട്ടോ, ഉള്ള പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് ഉഷാറാക്കി അടിപൊളിയാക്കി. അടിപൊളി ഹോട്ടലാട്ടോ ഇവിടുത്തെ. ഒരു എന്താ പറയാ, ഒരു തറവാട് പോലെ അല്ലേ. നോക്കി നമ്മള് എന്താ പറയാ, ആ ഒരു മഴ പെയ്യുമ്പോ അത് അവിടെയുള്ള വെള്ളം, അതിന് മീനുണ്ടോ? മീനൊക്കെ ഇട്ട് വെക്കി കേട്ടോ. ഓക്കെ, അത് ശരി. ഓക്കെ, അപ്പൊ എന്തായാലും ഞാനൊരു കോഴിക്കാലം എടുത്ത് കടിക്കുന്നുണ്ട്. കോഴിക്കാലം കടിക്കുമ്പോ തന്നെ ആരാ ബിരിയാണി അടിപൊളിയാന്ന് കഴിക്കും. മുത്തെ ആരെ കാത്തുക്കുന്നത്? മാന്യനാവണ്ട കേട്ടോ. ക്യാമറ ക്യാമറ മറ്റേ ഫാദിവാസിന്റെ മറ്റേ ക്യാമറ വരുമ്പോഴേ, ക്യാമറ വരുമ്പോ മാന്യൻ ക്യാമറയാണ് പോയാലും പാല് വെച്ചാൽ തിന്നതാണല്ല. ഓ മച്ചന്മാര്, ഭക്ഷണമൊക്കെ കഴിച്ചു, ഒന്നും പറയാനില്ല. അടിപൊളിയായിട്ടോ ബിരിയാണി ഇവിടുത്തെ സ്പെഷ്യലാ. നമുക്ക് തന്നെ വെച്ച് നീട്ടി തന്നെ. എന്താ പറയാ, വയറൊക്കെ നോക്ക കേട്ടോ, ഞാൻ കാണിച്ചില്ല, പുറത്തു നിന്ന് കാണിച്ചതാം. അടിപൊളിയായിട്ട് ഇക്ക പോട്ടെ, ഉഷാറായി കേട്ടോ. മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു. ഓക്കെ, കടക്ക് ഉഷാറാവട്ടെ, പൊളിക്കും. ഓക്കെ ബിലാലെ, ആയിക്കോട്ടെ, ഇൻഷാല്ലാ കാണാം കേട്ടോ. വേറെ ഇവിടെ പണിക്കണോ? ഓക്കെ ഓക്കെ, ബൈ മുത്തെ. എന്താ പരിപാടി? പോവല്ലേ, ആയിക്കോട്ടെ, ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. എന്ന് ഹൃദയത്തിൽ എന്നും ഉണ്ട കേട്ടോ. ബ്രോ ഹായ്, എന്താണ്? ഓ എന്താണ് അത്, എന്ത് ചോദ്യമാണ് അതൊക്കെ അല്ലേ. അത് ചോദിക്കാതെ നേരെ ഇല്ലേ എടുത്തു പോവാന്ന്. നിങ്ങള് ഞാൻ വിചാരിച്ചില്ല, നമ്മുടെ ഒരു ഫാമിലി ആട്ടോ മുത്തുമണികളെ. സുബേർക്ക, നമ്മുടെ സ്വന്തം സുബേർക്ക, നമുക്ക് എന്നും കമന്റ് ഇടുന്നൊക്കെയാണ് ഇക്ക. ഒരു ഒത്തുമണികളെ എന്ന് പറഞ്ഞിട്ട് പൊളിച്ചെറി. ഓക്കെ ഓക്കെ, എനിക്കൊന്ന് തോന്നണില്ല നമ്മള് ചെറുവത്തൂർ എത്തുവന്ന്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സീനാണ്. ഹായ്, വാലൈക്കും അസ്സലാം. ഇതെന്താ ഇതാടാ മുത്ത, ഇത് നോക്കണോ മുത്ത, ഇത് നോക്കി. ഇത് ഞാൻ നമുക്ക് ബോർഡ് എഴുതി വെക്കേണ്ടി വരും. ഓ നാട്ടുകാരൻ, ഇത് നിങ്ങള് കുടിക്കോ. നമ്മള് തന്ന ഒരു സന്തോഷം പോലെ, നമ്മളോട് സ്നേഹം ഉണ്ട്. ഇതൊന്നും നിങ്ങള് കുടിക്കോ, കുടിക്കോ. ഒന്ന് ഇത് വെക്കാൻ സ്ഥലമല്ല കേട്ടോ, അതുകൊണ്ട് ആ സ്നേഹം ഉണ്ടല്ലോ, നിങ്ങളിങ്ങനെ തന്നില്ലേ, ആ സ്നേഹം ഇവിടെ ഉണ്ട്. അതുപോലെ നിങ്ങൾ കുടിക്കും, നിങ്ങൾ കുടിക്കും. വീട്ടില് കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക. അല്ലല്ല അല്ലല്ല, നിങ്ങൾ കുടിക്കും. ഓക്കെ, എന്നാ കാസർഗോഡ് ഒരു സ്നേഹം അല്ലേ. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് കാഞ്ഞങ്ങാടാണ്. പക്ഷെ കാഞ്ഞങ്ങാടത്തെ അവസ്ഥ ഇപ്പൊ കട്ട സീനാട്ടോ കണ്ടോ.
ഫുള്ള് അടച്ചിട്ടുള്ള അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കാഞ്ഞങ്ങാട് മാത്രല്ല എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും പക്ഷേ ഇവിടെ കാഞ്ഞങ്ങാട് എത്തിയപ്പോ പ്രത്യേകിച്ചൊന്ന് കാണാനുണ്ട്. ഇനി നമ്മൾ കുറച്ച് സ്പീഡാക്കേണ്ടിയിരിക്കുന്നു, നേരത്തെ ഇറങ്ങുക. ഇത് മെയിൻ ആയിട്ട് പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ എഡിറ്റിംഗ്, നമ്മുടെ എഡിറ്റിംഗും കാര്യങ്ങളും വരുമ്പോഴാണ് ഇത് മെയിൻ ആയിട്ട് ഈ പ്രശ്നം വരുന്നത്. രാവിലെ എഴുന്നേക്കാനുള്ള ബുദ്ധിമുട്ട്, രാത്രി ഞാനൊക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 മണിയാവും, 2 മണിയായാലും പിന്നെ എഡിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അതേ ഒരു പ്രശ്നം വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നിർത്തണം. അപ്പൊ ഇന്ന് നേരത്തെ നിർത്തുവാണെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ കുറയും, സീനാണ്. ഇതൊക്കെ ഒരു ഒരു ഇതാണ് കേരളത്തിലൂടെ ഉള്ള ഒരു നടത്തുമെന്ന് പറയുന്നത്. പറഞ്ഞിട്ടുകാരല്ലേ സ്നേഹമാണ്, ഈ സ്നേഹത്തിന് മുന്നിൽ നമ്മൾ തോറ്റു പോകും എന്നൊക്കെ പറയുന്നില്ലേ, ഈ സ്നേഹത്തിന് മുന്നിൽ നമ്മൾ തോറ്റു പോകും എന്നൊക്കെ പറയുന്നില്ലേ, അതാണ്. ഹായ്, ആ നമ്മുടെ കന്യാകുമാരി, കന്യാകുമാരി ഞങ്ങളുടെ കേരളത്തിൽ നിന്നും നമ്മൾ ലഡാക്ക് വരെ പോയി, ലഡാക്കിൽ നിന്ന് നമ്മൾ തിരിച്ച് തലപ്പാടി നിന്ന് നമ്മൾ നേരെ കന്യാകുമാരി. അങ്ങനെ ഓരോ ഇന്ത്യ മുഴുവൻ ഓരോരോ സംസ്ഥാനങ്ങൾ ഇങ്ങനെ പിടിച്ച് പിടിച്ച്. അതെ, സപ്പോർട്ട് സ്ഥലം മലപ്പുറം ഇന്നല്ല. ഓക്കെ, താങ്ക് യു. ഓക്കെ, അപ്പൊ മുത്തുമണികളെ പ്ലാനിൽ ഇപ്പൊ ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇദ്ദേഹം കുറെ ആയിട്ട് നമ്മുടെ ബിലാലിനെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് പറഞ്ഞെന്ന് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഇവിടെ അല്ല, ഇവിടെ എന്താന്ന്, കാഞ്ഞങ്ങാട്, എന്താ പറയാ, എന്തൊക്കെയാണ് വില്ലേജ്, അതെ അതെ. ഓക്കെ, എന്താ പറയാ, മാഷാണ്, സ്കൂൾ മാഷാണ്, നമ്മൾ ബഹുമാനിക്കണം. ഇത്ര ദിവസം കൊണ്ട് തീർക്കാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ലല്ലോ. ഇല്ലല്ലോ, അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ മുത്തുമണികളെ ഇന്ന് നമ്മൾ വെറും 15 കിലോമീറ്റർ ആണ് നടന്നത്. നിങ്ങൾ ക്ഷമിക്കണം, നമ്മൾ ഇന്ന് ചെറുപ്പത്തിൽ പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആദ്യ ബിലാലി ഇവിടെ പറഞ്ഞ ഏറ്റൊരു കാര്യമെന്ന് പറഞ്ഞു, പിന്നെ ഇവിടെ കുറച്ച് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് മുന്നിൽ, അവരുടെ അടുത്തേക്ക് നടന്നെത്തിയിട്ടേ നമ്മൾ ഇനി പോകുന്നുള്ളൂ. കാരണം അവരോട് നമ്മൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവരെ കണ്ടിട്ട് നമ്മൾ ഇവരെ വിളിച്ചിട്ട് ഇവരുടെ കൂടെ പോകട്ടോ. അപ്പോൾ ഇവിടെ ഇവരുടെ കൂടെയുള്ള വിശേഷങ്ങൾ അടിപൊളിയായിരിക്കും എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം, ഇവിടെ ബീച്ചൊക്കെ ഉണ്ട്, അടിപൊളി ബീച്ചൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് അടിച്ച് പൊളിച്ച് ഉഷാറാക്കിയിട്ട് തന്നെ പോകാം. ഇൻഷാ കണ്ടറിയാം ഗൈസ് എന്താ സംഭവിക്കാൻ പോകുന്നതാണ് അല്ലേ. അപ്പൊ മച്ചന്മാരെ, നമ്മൾ പറഞ്ഞ പോലെ കാഞ്ഞങ്ങാടിയിൽ നിന്ന് നമ്മളിവിടെ നിർത്തിയിരിക്കുകയാണ്. ഏകദേശം 15 കിലോമീറ്ററോടെ ഒന്നും നടക്കാൻ പറ്റിയുള്ളൂ, 4 മണിയോടെ നമ്മൾ പൂർത്തിയാക്കി. ഇന്ന് നമ്മുടെ കൂടെയുള്ള ഇക്ക തന്നെ പരിചയപ്പെടുത്തണം. ഇക്ക ഒന്ന് വരുന്നത് ഷെരീഫ്. ഷെരീഫ്, ഓ നൈസ് നൈസ്. ഇപ്പൊ നമ്മള് കേറാൻ പോകുന്നത് ഒറിക്സ് വില്ലേജ്, കാഞ്ഞങ്ങാടിയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഹോട്ടലിലേക്ക് തന്നെയാട്ടോ നമ്മള് കൂട്ടിക്കൊണ്ട പോകുന്നത്. എന്താ ഇവിടെ ഞങ്ങൾ ആകെ വയറ് നിറഞ്ഞിരിക്കോ, ഇനി ഇങ്ങോട്ടൊന്നും കേട്ടില്ലേ, ചായ അടിച്ചു പോവാ. എന്താ ചെയ്യാ, ഇപ്പൊ നോക്കണം കേട്ടോ, ഞാൻ നിന്റെ വയറ് നോക്കി കാണിച്ച മനസ്സിലാവും. ഞാൻ പറഞ്ഞതാ, കർണാടക കഴിഞ്ഞപ്പോ എനിക്ക് ഫുള്ള് സിക്സ് പാക്ക് ആയിരുന്നു. മലയാളികളെ സ്നേഹം എന്താണ്, ഏ ഓടി വരുന്നുണ്ടല്ലോ മഴയത്ത്. ഇന്നലെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിരുന്നല്ലോ സ്റ്റാറ്റസ്, മക്കളൊക്കെ വളർന്ന് വളർച്ച അല്ലേ. നാളെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതെ, ഞങ്ങളെ കണ്ടേ തീരും അല്ലേ. താങ്ക് യു കേട്ടോ, താങ്ക് യു. ഓ സോറിടാ, ഓ ധൈര്യമായിട്ട്. മുത്തുമണികളെ, ഇവിടെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, ഇത് നിങ്ങൾ കാണണം. ഓക്കെ, കാറിന്റെ ഉള്ളിലേക്ക്, എന്താന്ന് സംഭവം നിങ്ങൾ പറയണം. കാർ ഡൈനിങ്, ഇവിടെ ലോക്ക്ഡൗൺ ആണ്, സിറ്റിംഗ് ഇല്ല. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ടല്ലേ. ഓക്കെ, ഇതൊന്നും വേണ്ടായിരുന്നത്. മലായി കബാബോ ഇനി എന്താ, ഞാൻ ജ്യൂസ്
ചിക്കൻ ലോലിപോപ്പ്. താങ്ക് യു. ഒന്നുകൂടി പരിചയപ്പെടുത്തിക്കോ സാധനങ്ങള് മനസ്സിലാവില്ല. ഇത് ചിക്കൻ ലോലിപോപ്പ്. ചിക്കൻ ലോലിപോപ്പ്. ഇത് മലായ് കബാബ്. മലായ് കബാബ് വളരെ പോപ്പുലർ ആണ്, വളരെ ഫാസ്റ്റ് മൂവിംഗ് ആണ്. പിന്നെ അത് ഗോബി ചില്ലി. ഗോബി ചില്ലി. അത് അഫ്ഗാനി ബൺ കബാബ്. അഫ്ഗാനി ബൺ കബാബ്. മുഹിത്തോ ഓൺ ദ വേ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ കടയുടെ പേരെന്താ? ഒറിക്സ് വില്ലേജ്. ഒറിക്സ് വില്ലേജ് കാഞ്ഞങ്ങാട്. ഒറിക്സ് വില്ലേജ് വന്നാൽ ഇതേപോലെ സ്പെഷ്യൽ ആയിട്ട് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. ഇതൊക്കെ എന്താന്ന് ഞാനൊക്കെ ആദ്യമായിട്ട് കാണുവാണ്. കഴിച്ചു നോക്കിയിട്ട് പറയാം. സിക്ക ഇത് വേണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇതൊക്കെ ആരെ കഴിക്കുന്നേ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നോണ്ട് ഒരു പീസ് ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് പറഞ്ഞുതരാം. ഒന്നും പറയാനല്ല കേട്ടോ. അടിപൊളിയല്ലോ. ചിക്കൻ ലോലിപോപ്പ്. ചിക്കൻ ലോലിപോപ്പ്. എല്ലാം കഴിക്കും, എല്ലാം കഴിക്കും. സത്യം പറഞ്ഞപ്പോ വാര നിറഞ്ഞിട്ടുള്ള എന്നാലും കഴിക്കാൻ തോന്നുന്നില്ല. ഞാനിങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ പോകുന്ന വൈകേ ആരെങ്കിലും ചിക്കൻ കഴിക്കുന്ന കാണുമ്പോ നമ്മളെ വാര ഇങ്ങനെ വെള്ളം കൂറും. ഇപ്പൊ ഉള്ള അവസ്ഥ നോക്കി, കേരളത്തിലേക്ക് കേറിയപ്പോ ഉള്ള അവസ്ഥ നോക്കി. നിങ്ങള് ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് വന്നല്ലേ, അപ്പൊ അതിനൊരു റിസൾട്ട് വേണ്ട. എന്താ ഇത്? എന്താ ഇത്? വായി പിടിക്കാത്ത കേരള, വായി പിടിക്കാത്ത, കണ്ണ് പിടിക്കാത്ത ഗ്ലാസും. പൈനാപ്പിൾ, ഗ്രീനാപ്പിൾ. ഓക്കെ. മുത്തുമണികളെ കാസർഗോഡിലെ കാഞ്ഞങ്ങാടിലെ ഒറിക്സ് വില്ലേജ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് വന്ന് ഫുഡ് കഴിച്ചപ്പോ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതിന് മുന്നേ ഫുഡ് കഴിച്ചിട്ടാ വന്നെ. വേറെ നല്ല ഫുള്ളായിട്ടും, എന്റെ വേറെ ഉണ്ടോ നിങ്ങള്, ഫുള്ളായിട്ടും ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മള് ഭക്ഷണം എന്നിട്ടും കഴിക്കാൻ പറ്റിയെന്നുള്ളതാണ്, കാരണം അത്രയ്ക്കും അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞാനൊക്കെ ആദ്യമായിട്ട് കാണാം ഇങ്ങനെയൊക്കെ ചിക്കനും എന്റെ ഈ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ. ഞാൻ പിന്നെ വേറൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഒരു എൻ്റെ ഒരു ഈ ഒരു യാത്രയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴും എനിക്കത് ഓർമ്മ വന്നു. അത് ഞാൻ ഈ വൈൻഡപ്പിൽ പറയുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു ഹോട്ടൽ, ഈ ഹോട്ടലിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നില്ലേ, സത്യം പറഞ്ഞാൽ അടിപൊളി ഫുഡും വെറൈറ്റി സാധനങ്ങളും ആട്ടോ ഇവിടെ. ഇവിടെ വന്നിട്ട് ഇതിലെ പോവാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ജസ്റ്റ് കയറിയിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്കുക, അടിപൊളിയായിരിക്കും. അങ്ങനെ നമുക്ക് പോവല്ല. എന്താ പ്ലാന്? നമ്മളിവിടെ ഒരു സ്നേഹ സദനമുണ്ട്. കുറച്ച് സ്ത്രീകളും കുട്ടികളൊക്കെ ആയിട്ടില്ല ഉപേക്ഷിച്ച, അപ്പൊ അവിടത്തേക്ക് ഒന്ന് പോയിട്ട് അവരെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. ഗൈസ്, നമ്മളിപ്പോ പോകുന്നത് സ്നേഹസദനം അല്ലേ, ഇതൊരു വൃദ്ധസദനം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. അതായത് നമ്മള് അല്ലെ വീട്ടില് എന്താ പറയാ, ഉമ്മാനും പാപ്പാനെ ഒക്കെ ഒഴിവാക്കുന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു സംഭവം അല്ലേ, പീഡിപ്പിക്കുന്ന, അങ്ങനെയൊക്കെ ഭർത്താവ് ഉപേക്ഷിച്ച് പോകുന്ന, അവരൊക്കെ കൊണ്ടുപോയിടുന്ന, അവരൊക്കെ കൊണ്ടുപോയിടുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ അവരെ കാണാനും പറ്റുവാണെങ്കിൽ അവരെ ഒന്ന് സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടാണ് നമ്മള് പോകുന്നത്. നമ്മളിത് എത്തി അല്ലേ, എത്തി. ഇത് എം പി രാജമോഹൻ ഉണ്ണിത്താന്റെ ഓഫീസിന്റെ തൊട്ടടുത്താണ് അല്ലേ. സ്നേഹസദനം പടന്നക്കാട്. ഓക്കെ, ഹായ്. ഫോട്ടോ ഫോട്ടോ കാണിച്ചു തരാട്ടോ. എന്താ ഫോട്ടോ? നമ്മളെ
കോട്ട തരട്ടോ കോട്ട മാസ അയച്ചിട്ടി അമ്പിളിയോ അമ്പിളി കുഞ്ഞ നടന്നാണ് മടക്ക് ഇഷ്ടം കൂടിക്കൂടി വരുമല്ല ഇവരെ നടന്നിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളാണ് ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവം കൂടി ആട്ടം നമുക്ക് ഇത് പാട്ട് പാടാൻ വരട്ട് പാടുന്നില്ലല്ലോ അമ്പിളി ഏ എന്താണ് നാണമാണോ ഏ ഇന്ന് മുതൽ നമ്മളീ ഫാമിലി എന്നാ കുട്ടിയോ കുട്ടി വാടി ഓ പാടുന്നുണ്ടോ പാടോ പാട് എന്താടി പോട്ടെ പോട്ടെ എല്ലാരും ഫോട്ടോ എന്റെ പേരാ ദിൽഷാദ് ബിലാൽ ഇത് നീട്ട ഇങ്ങനെ ഇങ്ങനെ വലിക്ക ബിലാൽ ജോൺ കുരിശിങ്കൽ അങ്ങനെയല്ല അങ്ങനെയല്ല ഇങ്ങനെ ഇങ്ങനെയാണ് ഇപ്പൊ നിന്നെ എനിക്ക് കാണാം ഇപ്പൊ നിനക്ക് എന്നെ കാണാം ഇല്ലേ ഇപ്പൊ നിന്നെ എനിക്ക് കാണാം അങ്ങനെയാണ് കാര്യം എന്താലേ എന്നാ പിന്നെ നമ്മള് പോയിട്ട് വരാം കേട്ടോ സിസ്റ്ററെ ഓക്കെ ഹായ് ഒരു അടിപൊളി മൊമെന്റ് കേട്ടോ പിന്നെ ലൈഫിൽ വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് അല്ല എന്തൊരു എന്തൊരു ഉള്ളിൽ എന്തോ ഒരു ഉള്ളിൽ കൂടെ എന്തൊക്കെയോ കേറി പോകുന്നു സന്തോഷം കണ്ടില്ല അതെ ഫുഡ് കേക്കെല്ലാം കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ ശരിക്കും നമ്മളെല്ലാം കുട്ടികളെ വീട്ടിൽ എപ്പോഴും മുട്ടായി കേക്ക് ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കുന്നതാണ് അതിന്റെ ഇടയിൽ ഇവർക്ക് മാസത്തിലോ അല്ലെങ്കിൽ വർഷത്തിലോ രണ്ടോ മൂന്നോ പ്രാവശ്യം കിട്ടും ആ കിട്ടുമ്പോൾ ഉള്ള സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് അതൊരു സന്തോഷമാണ് കാരണം എപ്പോഴെങ്കിലും ഒരിക്കലും കിട്ടുന്നതല്ലേ നമ്മളൊക്കെ എന്ന് പറയുമ്പോ ഇപ്പൊ നമുക്ക് കിട്ടുന്ന ആ സന്തോഷം തന്നെ നമുക്കറിയാം ഇപ്പൊ വരുന്ന വൈക്കുവാണെന്നുണ്ടെങ്കിൽ ആളുകൾ ഓരോന്ന് കൊണ്ടുവന്ന് തരുമ്പോ പക്ഷെ ഇന്നൊക്കെ നമ്മള് നമുക്ക് ഒരു വെള്ളം കൊണ്ടുവന്ന് തരുവാന്നുണ്ടെങ്കിലും നമ്മള് കുട്ടികളെ കാണുമ്പോ നമ്മളത് കൊടുക്കും പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിഞ്ഞെന്നുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ കൂട്ടി വെച്ച് ബാഗിലിട്ടിട്ട് ആ വെയിറ്റ് താങ്ങിയാലും കുഴപ്പമില്ല അത് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തേനെ പക്ഷെ ഞങ്ങൾ ഇങ്ങനെയൊന്നും ഒട്ടും പ്രതീക്ഷയിലേക്കാണ് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് അല്ല അതെ അതെ അവരുടെ ചിരി കാണുമ്പോ തന്നെ മനസ്സിന് ഇന്നത്തെ ദിവസം മൊത്തം അത് മതി മനസ്സ് പറഞ്ഞു എന്തായാലും ഇപ്പൊ എങ്ങോട്ടേക്കാ റിസോർട്ടിലേക്കാ അപ്പൊ മുത്തു പണികൾ നമ്മളിതാ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട് നമുക്ക് ഇന്നത്തെ സ്റ്റേ ഇവിടെയാണ് കേട്ടോ ഇതേതാ സ്ഥലം ഇത് കാഞ്ഞങ്ങാട് മലബാർ റിസോർട്ട് മലബാർ റിസോർട്ട് അപ്പൊ മുത്തു മണികൾ നമ്മൾ ഇന്ന് ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യാൻ പോണെ ആദ്യമായിട്ട് റിസോർട്ടിലൊക്കെ സ്റ്റേ ചെയ്യാന്നെ ഞാൻ സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് കേട്ടോ നീയോ
അതേട്ടല്ല ഈ പിന്നെ പണ്ട് എന്റെ ഞാൻ പറയണില്ല കൂടുതല്. ഇവിടെ അടിപൊളി വ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ആദ്യം മെയിൻ ആയിട്ട് അവിടെ പോവാ, എന്നിട്ട് ചേച്ചിമാരെ നമസ്തേ നമുക്ക് കേക്കാട്ടോ. ഇത് സ്ഥലങ്ങള് പറഞ്ഞെടുത്ത നമ്മുടെ മുത്തുമണികൾക്കും ഇങ്ങോട്ടൊക്കെ വരും, വരുന്ന വഴിക്ക് ഇങ്ങോട്ടൊക്കെ വരാമായിരുന്നു. ഒഴിഞ്ഞോളപ്പെന്ന് പറഞ്ഞ സ്ഥലമാണ് കാഞ്ഞങ്ങാട് ബീച്ച് സൈഡാണ് വരുന്നത്. കാഞ്ഞങ്ങാട് ഏകദേശം ഒരു 3-4 kilometers. ഇപ്പൊ നമ്മൾ ബീച്ചിലേക്കാ പോകുന്നത്. ആ ബീച്ചിലേക്ക്. ഓ നൈസ്. റിസോർട്ട് എന്ന് പറയുന്ന ശരിക്കും ബീച്ച് വ്യൂ തന്നെയാണ്. ഓരോ റൂമിലും ഇവിടുന്ന് ബീച്ച് വ്യൂ ഉണ്ട്. അത് ശരി. ഓരോ റൂമിൽ നിന്നും ബീച്ച് വ്യൂ, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ഒരു റിസോർട്ടിന്റെ പ്രത്യേകത അല്ല. സ്നേഹം കൊണ്ടാണ്, വേറെ ഒന്നുമല്ല, സ്നേഹം കൊണ്ട് മാത്രമാണ്. കേരളത്തിൽ ഇങ്ങനെ ഒരു കേറിയപ്പോ തൊട്ട് നമ്മുടെ നമ്മുടെ കേരളം, നമ്മുടെ സ്വന്തം മലയാളികള് അല്ലേ. പിന്നെ എന്തായാലും നമുക്ക് പൊളിയാണ്. പിന്നെ ഇതൊക്കെ സിനിമയിൽ കാണുന്ന നേരിട്ട് ഇത് ഞാൻ പറഞ്ഞുതരാട്ടോ. ഇവിടെ കേറിയപ്പോ മൊത്തം അല്ല, മംഗലാപുരത്ത് ഇറങ്ങിയതിന് ശേഷം ഞാനുള്ള പറയാലോ, മൊത്തം സിനിമയായിരുന്നു നമ്മുടെ ജീവിതം. ബാക്കിയൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയാം. ഇതുവരെയുള്ള എല്ലാം നിങ്ങൾ കണ്ടില്ലേ അല്ലേ. കോവിഡിന്റെ വിഷയമായതുകൊണ്ട് അല്ലെ. ഇതിപ്പോ നീല കളർ ഉണ്ടാവും അല്ലേ. ഗോവയിലൊക്കെ കാണുന്ന പോലെ അല്ല വില അല്ലേ. അല്ല അടിപൊളി അടിപൊളി വില അല്ലേ. എന്താണ് എന്താണ് ഫീൽ ചെയ്യുന്ന അടിപൊളി അടിപൊളി. ഓ നൈസ് നൈസ് നൈസ്. അത് പൊളിച്ചേട്ടോ. വാ ഇവിടത്തെ കാറ്റാണ് കാറ്റ്. കടപ്പുറം എത്തിയാട്ടോ. ഓ ഗൈസ് അടിപൊളി അടിപൊളി അടിപൊളി. ഇല്ലാലെ എന്തേലും പറയടാ അവിടെ നിന്നിട്ട്. ഓ അപ്പൊ മച്ച പോരെ അങ്ങനെ അങ്ങനെ. ഓ എന്റെ മുത്തുമണികളെ, ഇവിടെ ഫുൾ കട്ട ചില്ലിങ് ആണ് കേട്ടോ. ഓ ഗായ്സ് നമ്മള് അപ്പൊ ബീച്ചില് അടിച്ച് പൊളിച്ച് ഉഷാറാക്കി കേട്ടോ. ബസ് വരെ ഇപ്പൊ ഇരുട്ടാവാനായിട്ടുണ്ട്. സമയം ഒരു 7 മണിയാവാനായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ നോക്കട്ടെ, ഭയങ്കര മഴ വരുന്നുണ്ട്. എനിക്ക് ഇപ്പോഴും ഇവിടുന്ന് വിട്ടുപോകാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് അതിമനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആണ് ഇത്. എന്താ പറയാ, ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ, ശരിക്കും എൻജോയ് ചെയ്തു. ഇനിയിപ്പോ നമുക്ക് തൽക്കാലം മഴയൊക്കെ വരുന്നോണ്ട് തൽക്കാലം നമുക്ക് റൂമിലേക്കോ അല്ലെങ്കിൽ എവിടേക്കാന്ന് അറിയില്ല. സത്യം പറഞ്ഞാല് പോയി നോക്കാം നമുക്ക് എന്താ സംഭവിക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാല് വേറെ ലെവലും മൂടാൻ തൊട്ട് വേറെ ലെവലും മൂടി. ഇതൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ. എല്ലാം പറയാട്ടോ, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാ. എന്താണ് അയ്യോ അതൊന്നും വേണ്ട, വായിച്ചിരിപ്പാണ് ഗൈരി. അല്ല ഇക്കൊക്കെ ഒന്നുമില്ലേ സ്വാഗതം. ഹായ്. ഓ ഗൈസ് ഇതൊക്കെ വേണം ഇക്ക. ഓ തണുക്കുന്നു ഗൈസ്. അയ്യോ ഹായ്. അത് ശരി. ഓ വാ നമുക്ക് ഇതിനെ പുറത്തിറങ്ങാൻ ഇത് ഓപ്പൺ ചെയ്യാം ജസ്റ്റ്. ഇത് ഞങ്ങൾ അതിലേ പോയപ്പോ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ റൂം ആയിരിക്കും ഇതിൻ്റെ ഉള്ളിൽ കേറാൻ പറ്റുമോ. യാത്ര സ്റ്റാർട്ട് ചെയ്യുമ്പോ ഈ യാത്ര എങ്ങനെ തീർക്കണം എന്നറിയാം. ഞങ്ങൾ ഉദ്ദേശിച്ച വഴിയോരങ്ങളായിരുന്നു നമ്മളെ, എന്താ പറയാ, വഴിയോരങ്ങളിലെങ്കിലും കടന്ന് നമ്മൾ ഈ ഒരു യാത്ര പൂർത്തീകരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോകുന്ന വഴി കാണുന്നുണ്ടെങ്കിലും നമുക്ക് ഒരിക്കലും അധികം നമുക്ക് ഇങ്ങനെ കിടക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഒരുപാട് പേര് മലയാളികൾ തന്നെ കൂടുതലായിട്ടും. ഇതിന്റെ ഹൈലൈറ്റ് വാഷ്റൂം എന്നാ പറയുന്നത്. അപ്പൊ എന്തോ ഒരു സംഭവം ഉണ്ട്. മുകളിലോട്ട്
ഇതാലേ രാവിലെ കുളിക്കുമ്പോ മേപ്പട്ടോ കണ്ടി കാക്കപ്പിടോ ഇത് മറ്റേ പൊട്ടലിന് ലോട്ടർ അടിച്ച് പോയാ ഞാൻ പറഞ്ഞല്ലോ ഫുള്ള് സിനിമയാണ് ഇതിന് വലിയ ആവശ്യം എന്താ ഇക്കത്തൊന്ന് വേണ്ടായിരുന്നു കേട്ടോ അടിപൊളി അതൊരിക്കലും മറക്കാൻ പറ്റില്ല നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോള്ള അതിന്റെ ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ നിങ്ങൾ മല കേറി അവിടെ ഇന്ത്യന്റെ കൊടി നാട്ടി തിരിച്ചു വരുമ്പോ നമ്മളെന്തെങ്കിലും ചെയ്തേരണ്ടേ എന്നോട് ഒരുപാട് പേര് ആ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു അനുഗ്രഹം ഞങ്ങളവിടെ കൊടി നാട്ടി ആ ഒരു അതെ നമ്മളിപ്പോ റോഡരികിലും കടന്നിട്ടും അങ്ങനെ പല സ്ഥലങ്ങളിൽ കടക്കാതെയും കടന്നൊക്കെ പോയതാണ് നടന്നിട്ട് പോയ ഹായ് ബിലാൽ കുളിച്ച് കുട്ടപ്പനായല്ലോ ഇക്ക എന്താ പാട് ഉഷാറല്ലേ പിന്നെ ഇത് പുതിയ ആൾക്കാരാട്ടോ പുതിയ ആൾക്കാരല്ല ഇപ്പം എന്റെ ഒരു അടുത്ത സുഹൃത്താണ് ഇതുവരെ നമ്മൾ ആദ്യമായിട്ട് ഇപ്പൊ ആദ്യമായിട്ട് കണ്ട കേട്ടോ നമ്മുടെ ഡോക്ടർക്കല്ലേ നമ്മുടെ ജാമീക്കക്ക് വേണ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കളാണ് നമ്മളെ ഇവിടെ ഉള്ളതാണ് അല്ലേ കാഞ്ഞങ്ങാട് ഉള്ളതല്ല നമ്മളിവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ അടുത്തേക്ക് ഓടി വന്ന കേട്ടോ മുത്തു മണികള് അപ്പൊ എന്താ പറയാ ഇക്ക ഒരുപാട് നന്ദി കേട്ടോ ഇന്നത്തെ ഈ ഒരു ദിവസം ഇങ്ങനെ ചില്ലിങ് ആക്കി തന്നതിന് ഒരുപാട് നന്ദി പിന്നെന്താ പറയാ എങ്ങനെയുണ്ട് നമ്മുടെ റൂമും കാര്യങ്ങളും സെറ്റപ്പ് ഒക്കെ ഞാൻ മൊത്തത്തിൽ ഈ ഒരു ബീച്ചിന്റെ കാര്യങ്ങളും നിങ്ങൾക്ക് ബീച്ചൊന്നും ശരിക്കും കാണിച്ചു തന്നിട്ടില്ല ബീച്ച് വേറെ ലെവലിൽ എന്ന് പറയുമ്പോൾ വേറെ ലെവലും കഴിഞ്ഞല്ലേ അദ്ദേഹമാരെ കേട്ടോ വേറെ പൊളിച്ച സംഭവമാണ് ഈ ഒരു ബീച്ച് അത് ഞാൻ നാളെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണിച്ചുതരും കാരണം ഈ ഒരു റിസോർട്ട് ഒന്ന് മൊത്തത്തിൽ ചുറ്റി കറങ്ങി തിരിഞ്ഞ് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഇന്ന് പറ്റിയ ആ ഒരു സംഭവം ആ സംഭവത്തെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ഇതൊക്കെ കേട്ടപ്പോ ചിരിച്ച് തള്ളി ചിരിക്കാണ് ഉണ്ടായത് ഇദ്ദേഹം പറഞ്ഞ എന്താ നമ്മളൊക്കെ കാണാൻ വേണ്ടി കൊതിക്കുന്ന അദ്ദേഹത്തെ നിങ്ങൾ വെറുതെ ശരിയാക്കി കളഞ്ഞല്ലോ സത്യം പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ആ ഒരു സംഭവം വളരെ മനസ്സിന് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ് പിന്നെ ഞാനിങ്ങനെ സത്യം പറഞ്ഞ ഞാൻ ഈ റൂമിൽ ഇവിടെ വന്നിട്ട് ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ അതിന്റെ ഒരു ഞാൻ ഐ പി എൽ ക്രിക്കറ്റ് താരം അസറുദ്ദീൻ ആണ് ചെറിയൊരു പ്ലെയറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഐ പി എൽ ക്രിക്കറ്റ് താരം ഞാൻ ഇങ്ങനെ മറ്റേ ഗൂഗിളൊക്കെ ഒന്ന് ചെയ്ത് നോക്കി അപ്പോഴാണ് എൻ്റെ പൊന്നു മക്കളെ ഞാൻ തന്നെ ഞെട്ടിപ്പോയ സത്യം പറഞ്ഞാൽ ഇക്ക ഒരുപാട് നന്ദി കേട്ടോ ആ ഒരു സമയത്ത് നമ്മളെ വന്ന് ആശംസിച്ച അദ്ദേഹത്തിന് ഒരുപാട് നന്ദി ഹൃദയത്തിൽ നിന്ന് ഒരുപാട് നന്ദിയാണ് പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ ഞാനൊരു ക്ഷമ ചോദിച്ചിട്ടുണ്ട് അത് കാണണം അത് കണ്ടാൽ മാത്രം മതി ആ സീനൊന്നുമില്ല അപ്പം ഇന്നത്തെ വീഡിയോ ഇനി ഓവർ നീട്ടിക്കൊണ്ടു പോകുന്നില്ല ഒരു സിനിമയാക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡ് ചെയ്യാണ് ബാക്കിയുള്ള വിശേഷങ്ങൾ നാളെ അടിച്ചു പൊളിച്ച് നമുക്ക് ഉഷാറായിട്ട് തുടങ്ങാം കേട്ടോ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നായിരിക്കുന്നു ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക എല്ലാവരിലേക്കും എത്തിക്കുക എല്ലാവരോടും സന്തോഷമായിട്ടിരിക്കാൻ വരെ നിങ്ങളും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കൺ ഓടാൻ മറത്തിയിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ വാട്ടോ